5,124 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. സംസ്ഥാനത്തെ ഒരു താലൂക്കിലും സീറ്റുകളുടെ അപര്യാപ്തത നിലനിൽക്കുന്നില്ല. ആവശ്യമുള്ളിടത്ത് താൽക്കാലിക ബാച്ചുകളും മാർജിനൽ സീറ്റ് വർദ്ധനവും ഏർപ്പെടുത്തി പ്രവേശന നടപടികൾ തുടരുന്നതിനാൽ തന്നെ ഉപരിപഠനത്തിന് യോഗ്യത നേടിയ എല്ലാ വിദ്യാർത്ഥികളുടെയും പ്രവേശനം സാധ്യമായിട്ടുണ്ട്. സർ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം വർഷ പ്രവേശനത്തിന് 33,030 സീറ്റുകൾ ലഭ്യമാണ്. പ്രസ്തുത സീറ്റുകൾ ഈ വർഷം 29,042 കുട്ടികൾ പ്രവേശനം നേടിയിട്ടുണ്ട്. ഈ വർഷം ആകെ 3,988 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. സർ, ബി കഴക്കൂട്ടം സൈനിക സ്കൂൾ, കായംകുളം NTPC കേന്ദ്രീയ വിദ്യാലയം എന്നിവയുടെ പ്രവർത്തനം നിലനിർത്തുന്നതിന് സർക്കാർ സാധ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സർ കഴക്കൂട്ടം സൈനിക സ്കൂളാണ്, അതിന് മുദ്രാവാക്യം വേണ്ട, കുഴപ്പമില്ല. കഴക്കൂട്ടം സൈനിക സ്കൂൾ നിലനിർത്തുന്നതിനായി കേന്ദ്ര പ്രതിരോധ മന്ത്രാലയവുമായി സംസ്ഥാന സർക്കാർ ധാരണാപത്രം ഒപ്പുവച്ചിട്ടുണ്ട്. പ്രസ്തുത ധാരണാപത്ര പ്രകാരം നിലവിൽ നൽകി വരുന്ന സ്കോളർഷിപ്പ്, ഡയറ്ററി ചാർജ് എന്നിവയ്ക്ക് പുറമെ അടിസ്ഥാന സൌകര്യ വികസന സ്കൂൾ നടത്തിപ്പ് ചെലവിനായി ശമ്പളവും അലവൻസും ഒഴിച്ചുള്ളവയുടെ മുഖ്യ പങ്ക്, കെട്ടിടം, റോഡ് എന്നിവയുടെ പെൻഷൻ എന്നിവയുടെ ചുമതല സർക്കാർ വഹിക്കേണ്ടി വരും. സാർ, ഞാൻ അടുത്ത പറഞ്ഞ രമേശ് ചെന്നിത്തലയുടെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. രമേശ് ചെന്നിത്തലയുടെ ആവശ്യമാണ്, അപ്പോഴെങ്കിലും ഒന്ന് നിശബ്ദമാറ്റുന്ന കേക്കട്ടെ. രമേശ് ചെന്നിത്തല ഹരിപ്പാട് MLA പറഞ്ഞതനുസരിച്ചുള്ള കാര്യം മുഖ്യമന്ത്രിയെ ഇടപെട്ട് ചെയ്ത കാര്യമാണ്. അല്ല, രമേശ് ചെന്നിത്തല പറഞ്ഞ ഞാനും കൂടെ ഒരു യോഗം വിളിച്ചു കൂട്ടിയാണ്, അതിലെങ്കിലും ഒന്ന് കേക്ക് കാര്യമെന്ന്. സാർ, ഹരിപ്പാട് NTPC ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന കേന്ദ്രീയ വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങളിൽ നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി 2021 December 22 പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നിരുന്നു. യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രസ്തുത കേന്ദ്രീയ വിദ്യാലയം പ്രോജക്ട് സെക്ടറിൽ നിന്നും സിവിൽ സെക്ടറിലേക്ക് മാറ്റി NTPC ക്യാമ്പസിൽ തന്നെ നിലനിർത്തണമെന്നും സ്കൂൾ നടത്തിപ്പിനായി വർഷം 3,00,000 രൂപ അനുവദിക്കണമെന്നും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി കത്തയച്ചിരുന്നു. സർ, ഇതിന്റെ അടിസ്ഥാനത്തിൽ 2021-22 വർഷം അഡ്മിഷൻ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രീയ വിദ്യാലയ വിദ്യാഭ്യാസ വകുപ്പിന് മന്ത്രിക്കും കത്ത് നൽകിയിരുന്നു. ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട MLA രമേശ് ചെന്നിത്തല, സാർ, ബഹുമാനപ്പെട്ട MLA രമേശ് ചെന്നിത്തല ഹൈക്കോടതി മുമ്പാകെ സമർപ്പിച്ച ഹർജിയിൽ സ്കൂൾ നിലനിർത്തണമെന്ന് അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടായിരുന്നു. സാർ, എന്നാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി SLPC നമ്പർ 60/30/2022 ഫയൽ ചെയ്യുകയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സ്റ്റേ നീക്കിയാൽ മാത്രമേ ഇക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാനാവുകയുള്ളൂ. യെസ് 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 യെസ്. ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ M.Vijayan. സർക്കാരിന്റെ ഭരണനേട്ടങ്ങൾ ജനങ്ങൾ അറിയാതിരിക്കാൻ നിയമസഭാ നടപടികൾ അലങ്കോലപ്പെടുത്ത് നാടകമാടുന്ന പ്രതിപക്ഷ നിലപാട് സർ പ്രതിഷേധാർഹമാണ്. പലതവണ റിഹേഴ്സൽ എടുത്താലും സ്റ്റേജിലെത്തുമ്പോൾ പരാജയപ്പെട്ടു പോകുന്ന നിലയാണ് പ്രതിപക്ഷം സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉള്ളത്. സർ, CBSE, ICSE തുടങ്ങിയ മറ്റ് ബോർഡുകളിൽ നിന്ന് വലിയ തോതിൽ വിദ്യാർത്ഥികൾ വരുന്നത് കണക്കിലെടുത്ത് അത്തരം വിദ്യാർത്ഥികൾക്ക് കൂടി പഠന സൗകര്യം ഒരുക്കുന്നതിനാവശ്യമായ പിന്തുണ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗമായി ഉണ്ടാകുന്നുണ്ടോ? സർ, CBSE, ICSE തുടങ്ങിയ ഇതര ബോർഡുകളിൽ നിന്ന് ഹയർ സെക്കൻഡറിയിൽ ധാരാളം വിദ്യാർത്ഥികൾ പ്ലസ് വൺ പ്രവേശനത്തിന് വേണ്ടി അപേക്ഷ നൽകിയിട്ടുണ്ട്. ഈ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. CBSE, ICSE തുടങ്ങിയ ഇതര ബോർഡുകളുടെ പരീക്ഷാഫലം ലഭ്യമായി അവർക്ക് പ്ലസ് വൺ പ്രവേശന പരീക്ഷ നൽകുവാനും പ്രവേശനം ലഭിക്കുന്നതിനുമുള്ള അവസരം നൽകിയതിന് ശേഷമാണ് ഹയർ സെക്കൻഡറി പ്രവേശന നടപടികൾ അവസാനിക്കുന്നത്. സാർ, മുൻവർഷം 32,743 പേർ CBSE നിന്നും 3,201 പേർ ICSE നിന്നും 10,101 പേർ മറ്റിതര ബോർഡുകളിൽ നിന്നും ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് അപേക്ഷിച്ചിരുന്നു. ഇവരിൽ ഇന്ന് 28,432 CBSEക്കാർക്കും 3,222 ICSEക്കാർക്കും 6,043 മറ്റിതര ബോർഡുകാർക്കും അഡ്മിഷൻ കൊടുത്തു നൽകിയിട്ടുണ്ട്. സെക്കൻഡ് ക്വസ്റ്റ്യൻ. സർ, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല ഏറ്റവും മാതൃകാപരമായി മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ കുട്ടികൾക്ക് നേരത്തെ പാഠപുസ്തകമോ ഉച്ചക്കഞ്ഞിയോ യൂണിഫോമോ ഒന്നും കൊടുക്കാത്ത UDFന്റെ ഭരണകാലം നമുക്ക് ഓർമ്മയുണ്ട്. എന്നാൽ ഇപ്പോ വിദ്യാർത്ഥികളുടെ എണ്ണം പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ ഭാഗമായി വലിയ തോതിൽ
വർദ്ധിച്ചിട്ടുണ്ട്. സർ, ആ വർദ്ധിപ്പിനനുസരിച്ച് പാഠപുസ്തകം, യൂണിഫോം എന്നിവ വിതരണം ചെയ്യുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് സർക്കാരിനെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ടോ? സർ, ഒരു ബുദ്ധിമുട്ടും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. 2023-24 അധ്യയന വർഷത്തിലേക്ക് 4,09,000 പാഠപുസ്തകങ്ങൾ അച്ചടിക്കുന്നതിനുള്ള ഉത്തരവ് നിലവിൽ നൽകിയിട്ടുണ്ട്. ഇത് 2022-23 അധ്യയന വർഷത്തെ കുട്ടികളുടെ എണ്ണത്തിന് ആനുപാതികമായിട്ടുള്ളതാണ്. 2024-25 അധ്യയന വർഷം ചില ക്ലാസുകൾ 1, 3, 5, 7, 9 പാഠപുസ്തകങ്ങൾ മാറ്റങ്ങളുണ്ടാവാൻ സാധ്യതയുള്ളതിനാലും കരിക്കുലം മാറുന്ന പ്രവർത്തനങ്ങൾ SETR ൽ നടന്നു വരുന്നതിനാലും മുൻവർഷങ്ങളിലേത് പോലെ അധികം പാഠപുസ്തകങ്ങൾ അച്ചടിച്ചിട്ടില്ല. സാർ, പകരം മെയിൻ ടൈറ്റിലുകളിൽ ആവശ്യത അനുസരിച്ചാണ് അച്ചടി ഉത്തരവ് നൽകിയിട്ടുള്ളത്. എന്നാൽ 2023-24 അധ്യയന വർഷത്തെ 6-ാം പ്രവൃത്തി ദിവസത്തെ കുട്ടികളുടെ കണക്കനുസരിച്ച് വർധനമുണ്ടായാൽ അഡീഷണലായി ഇന്റന്റ് ചെയ്യുന്നതിനും അപ്രകാരം ആവശ്യമായ പാഠപുസ്തകങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സർ, കഴിഞ്ഞ അധ്യയന വർഷത്തിലെ കുട്ടികളുടെ എണ്ണത്തിൽ നിന്ന് 10% കുട്ടികളാണ് സർക്കാരിൽ പ്രപ്പോസൽ സമർപ്പിച്ച് യൂണിഫോം ലഭ്യമാക്കുന്നത്. അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ കുട്ടികളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് സർക്കാരിൽ ആയത് സമർപ്പിക്കുകയും ലഭ്യമാകുകയും ചെയ്യും. സർ, ഇവിടെ ഈ ജൂൺ മാസം 1-ാം തീയതിയാണല്ലോ സ്കൂൾ തുറക്കുന്നത്. ഈ മാസം 25-ാം തീയതി, 1.5 മാസങ്ങൾക്ക് മുമ്പ് കുട്ടികളുടെ പാഠപുസ്തകം കൊടുക്കുകയാണ് സാർ. അതുപോലെ തന്നെ 1.5 മാസങ്ങൾക്ക് മുമ്പ് കുട്ടികൾക്ക് ആവശ്യമായ യൂണിഫോം ഈ മാസം 25-ാം തീയതി എറണാകുളത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ വെച്ച് കൊടുക്കുകയാണ്. സർ, ഈ അവധിക്കാലത്ത് കുട്ടികൾക്ക് 5 കിലോ അരി കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സർ, മറ്റൊരു കാര്യം അങ്ങക്കറിയാലോ, അങ്ങ് പണ്ട് വിദ്യാർത്ഥി നേതാവായിരുന്നപ്പോ പ്രസംഗിച്ചിട്ടുണ്ടല്ലോ. അങ്ങ് വിദ്യാർത്ഥി നേതാവായിരുന്നപ്പോ പ്രസംഗിച്ചിട്ടുണ്ടാവും, നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് പാഠപുസ്തകം വെച്ച് പഠിച്ച സംസ്ഥാനമാണ് ഈ കേരളം എന്നുള്ള കാര്യം ഓർമ്മിച്ചിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് സാർ, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനങ്ങളിൽ ഈ രൂപത്തിൽ പാഠപുസ്തകവും അതുപോലെ തന്നെ ഉച്ചക്കഞ്ഞിയും ഉച്ചഭക്ഷണവും സൗജന്യ അരിയും അതുപോലെ യൂണിഫോം കൊടുക്കുന്ന ഒരു സംസ്ഥാനം ഇവർക്ക് ചൂണ്ടിക്കാണിക്ക. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ടോ സാർ? അത് ചൂണ്ടിക്കാണിക്കട്ടെ. ശ്രീ എം മുകേഷ്. സർ, അടുത്ത അധ്യയന വർഷം അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം ഹയർ സെക്കൻഡറി പഠനം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടോ? അത് വിശദമാക്കാം. സർ, ബഹുമാനപ്പെട്ട എം മുകേഷ് ചോദിച്ചത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. കഴിഞ്ഞ വർഷം ഈ പ്രശ്നം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഈ പ്രശ്നത്തിൽ ഗവൺമെന്റ് ഇടപെട്ടു, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഇടപെട്ടിരുന്നു. ഏതാണ്ട് 79 വരുന്ന അധിക ബാച്ചുകൾ ആവശ്യമുള്ള സ്കൂളുകളിൽ കൊടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം ഹയർ സെക്കൻഡറി സീറ്റിന് അപേക്ഷിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രവേശനം നൽകിയിട്ടുണ്ട്. പ്രവേശനം അവസാനിച്ച ശേഷം ഒഴിഞ്ഞുകിടന്ന ചില സ്ഥലങ്ങളിൽ കുട്ടികളുടെ ആ സീറ്റ് വെറുതെ ഒഴിഞ്ഞുകിടന്ന് നഷ്ടപ്പെട എന്നുള്ള കരുതിക്കൊണ്ട് ബഹുമാനപ്പെട്ട അംഗങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഏതാണ്ട് 1,500 വരുന്ന വിദ്യാർത്ഥികൾക്ക് വിവിധ സ്കൂളുകൾ ചേർന്നതിനു വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സഭയിൽ പ്രതിപക്ഷ ബഹളത്തെ അവഗണിച്ചും ചോദ്യോത്തരവേള പുരോഗമിക്കുകയാണ്. മന്ത്രിമാർ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നു. വി ശിവൻകുട്ടി സംസാരിക്കുന്നതാണ് കണ്ടത്. അദ്ദേഹം ചോദ്യത്തിന് മറുപടി പറയാൻ എണീക്കും മുൻപ് തന്നെ പ്രതിപക്ഷത്തിന് യോജിക്കാത്ത പ്രവൃത്തികളാണ് വരുന്നത്. ഞങ്ങളൊക്കെ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, പക്ഷേ ഇത്തരം പ്രതിഷേധങ്ങളിലേക്ക് ഒരിക്കലും സഭ പോയിട്ടില്ല. സമാന്തര സഭയുൾപ്പെടെ ഉള്ള കാര്യങ്ങൾ കേട്ടുകേൾവിയില്ലാത്തതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും പ്രതിപക്ഷത്തെ 5 MLA സത്യഗ്രഹം സഭയ്ക്കുള്ളിൽ നടത്തുകയാണ്. പക്ഷേ അതിനെയൊക്കെ അവഗണിച്ച് ചോദ്യോത്തരവേള ഇപ്പോൾ പുരോഗമിക്കുന്നു. ഉമേഷ് ബാലകൃഷ്ണൻ തുടരുന്നുണ്ട്. ഉമേഷ്, ഇന്നലെ 1.5 മണിക്കൂറോളമാണ് പോയത്, ഇന്നിപ്പോൾ പോകുന്നത്രയും സമയം പോകട്ടെ എന്നതാണോ സ്പീക്കർ ഉദ്ദേശിക്കുന്നത്? എന്താണ് സഭയിലെ അവസ്ഥ ഇപ്പോൾ? ഇപ്പോഴും സഭയിൽ പ്രതിഷേധം തുടരുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് പ്ലക്കാർഡുകൾ ഉയർത്തിയായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. എന്നാലിപ്പോൾ സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് പ്ലക്കാർഡുകൾ ഉയർത്തുന്നില്ല. അതുകൊണ്ടാണ് സഭ ഇപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ നടുത്തളത്തിൽ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുന്ന പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ടുള്ള പ്രതിഷേധം
ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ സഭാ നടപടികൾ നിർത്തിവെക്കേണ്ടി വരും. എന്നാൽ പ്രതിപക്ഷം അങ്ങനെ ചെയ്യുന്നില്ല. അതിന്റെ ഉദ്ദേശം പ്രതിപക്ഷം സഭ തുടർന്നു കൊണ്ടുപോകട്ടെ എന്നുള്ളൊരു നിലപാട് പ്രതിപക്ഷത്തിനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അടിയന്തര പ്രമേയം വരെ സഭ തുടർന്നു പോകട്ടെ എന്നുള്ള ഒരു നിലപാടിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇത്തരത്തിൽ സ്പീക്കറുടെ മുഖം മറയ്ക്കാതെ അല്ലെങ്കിൽ മുഖം മറച്ചുകൊണ്ടുള്ള ഫ്ലക്സ് ബോർഡുകളോ പ്ലക്കാർഡുകളോ പിടിക്കാതെ തറയിലിരുന്ന് നടുത്തളത്തിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ച് മാത്രമുള്ള പ്രതിഷേധം തുടർന്നു പോകുന്നത്. എന്നാലും ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും അടക്കം സംസാരിച്ച ശേഷം സഭാ നടപടികൾ തുടങ്ങി. ഏകദേശം 9:30 വീണ്ടും ആ വിഷയം സഭയിൽ ചർച്ചയാകുന്നത്. MP രാജേഷാണ് സ്പീക്കറുടെ റൂളിങ്ങിനെ സഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നു. അത് മുൻ റൂളിങ്ങിന് വിരുദ്ധമാണ്. മുൻപ് ഇത്തരത്തിലുള്ള റൂളിംഗ് ഉണ്ടായിരുന്നു. സ്പീക്കറുടെ റൂളിംഗ് അന്തിമമാണ്. അതിനെ വിമർശിച്ചോ അതിനെ പരോക്ഷമായോ നേരിട്ടോ വിമർശിച്ചുകൊണ്ടുള്ള പത്രസമ്മേളനങ്ങളോ മറ്റ് പ്രസ്താവനകളോ നടത്താൻ പാടില്ല എന്ന് മുൻപ് തന്നെ റൂളിംഗ് ഉണ്ട്. എന്നാൽ ആ റൂളിങ്ങിന് വിരുദ്ധമായിട്ടാണ് നിലവിൽ പ്രതിപക്ഷം പ്രവർത്തിക്കുന്നത്. അത് ശരിയായ നടപടിയല്ല എന്ന് MP രാജേഷ് സഭയിൽ പറഞ്ഞു. നേരത്തെ തന്നെ നമുക്ക് ഇതിൽ ശ്രദ്ധേയമായത് മുഖ്യമന്ത്രിയും നിയമമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും സഭയിൽ ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു ചട്ടം ഉദ്ധരിച്ച് മുൻ റൂളിംഗ് ഉദ്ധരിച്ച് എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി സഭയിൽ പ്രതികരിച്ചത്. എന്നാൽ അത് മുൻപ് അത്തരത്തിൽ ഏതെങ്കിലും ചട്ടമോ റൂളിങ്ങോ ഉദ്ധരിക്കണമെങ്കിൽ സാധാരണ നിയമകാര്യമന്ത്രിയോ പാർലമെന്ററി കാര്യമന്ത്രിയോ ആണ് പ്രധാനമായി ഉദ്ധരിക്കാറ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഉദ്ധരിക്കും. പക്ഷേ മൂന്ന് പേരും സഭയിൽ ഇരിക്കുമ്പോൾ എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കൂടിയായ MP രാജേഷ് വിഷയം ഉന്നയിച്ചു. അതിനുശേഷം സ്പീക്കർ അംഗങ്ങളുടെ അംഗങ്ങളോട് പറഞ്ഞു തറയിലിരുന്ന് പ്രതിഷേധിക്കുന്ന അംഗങ്ങൾ ചേറിലേക്ക് പോകണം. ഇന്നലെ റൂളിംഗ് നടത്തിയിരുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് സ്പീക്കർ റൂളിങ്ങിനെ വിമർശിക്കാം അല്ലെങ്കിൽ സ്പീക്കറെ വിമർശിക്കാം. എന്നാൽ സ്പീക്കറുടെ കോലം കത്തിക്കുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അത് അപലപനീയമാണ് എന്ന് സ്പീക്കർ നിയമസഭയിൽ പറഞ്ഞു. ഇത്തരത്തിൽ സ്പീക്കറുടെ കോലം കത്തിക്കുന്നത് അപലപനീയമാണ്. ചെയറിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതി ശരിയല്ല. പൂച്ചക്കാർ മണി കെട്ടുമെന്ന ചോദ്യത്തിന് ചെയർ കെട്ടുമെന്നാണ് മറുപടി. എന്നാൽ പ്രതിപക്ഷ സമീപനം കേരള നിയമസഭയ്ക്ക് ചേർന്നതല്ല. പ്രതിപക്ഷത്തിന് യോജിക്കാത്ത പ്രവൃത്തികൾ ഇപ്പോൾ വരുന്നു. പ്രതിപക്ഷ നിര പുനർചിന്തനം നടത്തണം, പ്രതിപക്ഷമായി സഹകരിക്കണമെന്ന് ആവർത്തിക്കുകയും ചെയ്തു. എന്തായാലും പ്രതിപക്ഷം അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പ്രതിപക്ഷം ഇപ്പോഴും നടുത്തളത്തിൽ പ്രതിഷേധം തുടരുകയാണ്. അതിനിടെയാണ് മന്ത്രി ശിവൻകുട്ടി മറുപടിക്ക് വേണ്ടി എഴുന്നേറ്റപ്പോഴാണ് ഞങ്ങളും ശക്തമായ സമരങ്ങൾ ഈ സഭയിൽ നടത്തിയിട്ടുണ്ട്, എന്നാൽ ഇതുപോലെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല, ഇത്തരത്തിൽ സമാന്തര സഭ നടത്തിയിട്ടില്ല, ഇതുപോലെ പ്രതിഷേധിച്ചിട്ടുമില്ല എന്ന് ശിവൻകുട്ടി പറഞ്ഞത്. അതേസമയം പ്രതിപക്ഷ അംഗങ്ങൾ ഇപ്പോൾ സത്യഗ്രഹ സമരം നടത്തുന്നുണ്ട്. 5 MLA സത്യഗ്രഹ സമരം നടത്തുന്നത്. ചരിത്രത്തിൽ ആദ്യമല്ല. 1975 EMS ആണ് ആദ്യമായി ഇത്തരമൊരു സഭയിൽ ഒരു സത്യഗ്രഹ നിരാഹാര സമരം നടത്തിയത്. 2 ദിവസത്തേക്കായിരുന്നു അന്ന് സഭയിൽ നിരാഹാര സമരം EMS നടത്തിയത്. അതിൻ്റെ ഒരു പിൻബലം പ്രതിപക്ഷ അംഗങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. കാരണം തങ്ങളല്ല ഇത്തരമൊരു സമര രീതി അല്ലെങ്കിൽ ഒരു സത്യഗ്രഹ സമരമോ നിരാഹാര സമരമോ തുടങ്ങുന്നത്. ഇതിനു മുൻപ് EMS നേതൃത്വത്തിൽ 1975 February 25 അത്തരമൊരു സമരം നടന്നു എന്ന് പ്രതിപക്ഷം അതിൻ്റെ ഒരു പിൻബലം ഉയർത്തുന്നുണ്ട്. കൂടാതെ 2011 TV രാജേഷൻ സസ്പെൻഡ് ചെയ്ത സമയത്ത് പ്രതിപക്ഷം ഒന്നടക്കം സഭയിൽ നടുത്തളത്തിൽ തങ്ങി പ്രതിഷേധിച്ചതാണ് എന്നുള്ള ഒരു കാര്യവും പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. പ്രതിപക്ഷം പക്ഷേ ഡൈസിൽ അത് പറഞ്ഞില്ല. പക്ഷേ ഇത് കാരണം ഇത് അത്തരത്തിലൊരു സമരം ആദ്യമാണ് എന്നുള്ള അഭിപ്രായം ഉയർന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷം ഇത് ഈ മുൻ ചരിത്രങ്ങൾ ഉദ്ധരിച്ച് അല്ലാതെ പ്രതിരോധിക്കുന്നുണ്ട്. ഏതായാലും 5 MLA നിലവിൽ സത്യഗ്രഹ സമരം നടത്തുന്നത്. അൻവർ സാദത്ത്, TG വിനോദ്, കുറുക്കോളി മൊയ്തീൻ, ഉമ്മാ തോമസ്, AK അഷ്റഫ് എന്നിവരാണ് സഭ ആരംഭിച്ചപ്പോൾ തന്നെ സത്യഗ്രഹ സമരത്തിലേക്ക് പോകുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പിന്നാലെ സഭയുടെ നടുത്തളത്തിൽ അവർ സത്യഗ്രഹ സമരം തുടങ്ങി. എന്തായാലും അനിശ്ചിതകാല സത്യഗ്രഹ സമരമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു ചർച്ചയിൽ സമവായമാകാതെ ഈ സത്യഗ്രഹ സമരം പിൻവലിക്കില്ല എന്നുള്ള ശക്തമായ നിലപാടിലാണ് പ്രതിപക്ഷമുള്ളത്. എന്തായാലും പ്രതിപക്ഷം നിലവിൽ ചോദ്യോത്തരവേളയുമായി സഹകരിക്കുന്നുണ്ട് എന്ന് പറയാവുന്നതാണ്. കാരണം ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, ചോദ്യങ്ങൾ ചോദിക്കാനോ അല്ലെങ്കിൽ ചെയറിലിരിക്കാനോ തയ്യാറാവുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതുപോലെ സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് മറ്റംഗങ്ങൾക്ക് അല്ലെങ്കിൽ ഭരണപക്ഷ അംഗങ്ങൾക്ക് ഉപചോദ്യം ചോദിക്കാനുള്ള അവസരം നിഷേധിച്ചുകൊണ്ട് മുഖം മറച്ചുകൊണ്ട് പ്ലക്കാർഡുകൾ ഉയർത്തുന്നില്ല. അതുകൊണ്ടാണ് അത്തരമൊരു കഴിഞ്ഞ ദിവസത്തേക്കാൾ കൂടുതൽ സഹകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ള ഒരു നിലപാട് പ്രതിപക്ഷത്തിനുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അതേസമയം ഇന്ന് KKRM MLA ആകും ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാൻ സാധ്യതയെന്നാണ് അറിയുന്നത്. അടിയന്തര പ്രമേയവുമായി ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം നിലവിൽ ഇപ്പോൾ ഇത് മറ്റാരെയോ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള സമരത്തിൽ നമ്മുടെ നാട്ടിലൊരു പഴയ കഥയുണ്ട്. ആരോ പിടിച്ച പുലിവാല എന്ന് പറയും. ഈ പുലിയുടെ വാലിൽ നിന്ന് വിട്ടാൽ മാധ്യമങ്ങൾ കളിയാക്കുമെന്ന് പേടിച്ചാണ് ഈ സമരം. അതുകൊണ്ട് ഈ വാലിൽ നായര് മുറുകെ പിടിക്കുന്നതാണ് നല്ലത്.
നായിൽ പിടിച്ച പുലിവാലെന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ പിടിച്ചിരിക്കുന്ന വാലിൽ നിന്ന് വിട്ടാ പുലി തിന്നും, വാല് വിടാനും വയ്യ. ഇപ്പൊ വാ പിന്നെ പിടിവിടാതിരിക്കാനും വയ്യ. ഇപ്പൊ പലരും കുടുങ്ങിയിരിക്കുകയാണ്. ഇന്നിപ്പോ ഇങ്ങോട്ട് കിടക്കുമെന്നാ പറയുന്നത്. ഏതായാലും അതവിടെ നിൽക്കട്ടെ സാർ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, കേരളത്തിലെ ലക്ഷക്കണക്കിന് സ്കൂളുകളെയും അധ്യാപകരെയും ബാധിക്കുന്ന ഒരു വിഷയം. ഒരു ശ്രദ്ധ ക്ഷണിക്കലായി അവതരിക്കാൻ പോലും ഒരു സമ്മതിച്ചില്ല. ബഹുമാനപ്പെട്ട മന്ത്രിക്കറിയാം, 2015 പെട്ടെന്ന് ഒരു ദിവസം സ്കൂൾ പാഠപുസ്തകങ്ങൾ മാറ്റി. ആ പാഠപുസ്തകങ്ങൾ മാറ്റിയപ്പോ കോടിക്കണക്കിന് രൂപയുടെ പാഠപുസ്തകം, അപ്പൊ പുതിയ പാഠപുസ്തകം വന്നു, കോടിക്കണക്കിനുള്ള പാഠപുസ്തകം കെട്ടിക്കിടക്കുകയാണ്. ഇപ്പൊ അത് കെട്ടിക്കിടക്കുന്നതുകൊണ്ട് ഈ വർഷവും അടുത്ത വർഷങ്ങളും പെൻഷനാകാൻ പോകുന്ന പ്രഥമ അധ്യാപകർക്കും സൊസൈറ്റിയുടെ ചുമതലയുള്ള അധ്യാപകർക്കും ശമ്പളവും ആനുകൂല്യവും വാങ്ങാൻ പറ്റാത്ത നിലയിൽ കോടാനുകോടിയുടെ ലൈബിലിറ്റി ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഗവൺമെന്റ് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. അധ്യാപകർ റിട്ടയർ ചെയ്ത് പോകുമ്പോൾ അവരുടെ റിട്ടയർമെന്റ് പെൻഷൻ അവരുടേതല്ലാത്ത ഒരു കുറ്റത്തിന് പിടിച്ചു വയ്ക്കാനിടയാവുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുമോ, അതാണ് എന്റെ ചോദ്യം. സാർ, അങ്ങോട്ട് സൂചിപ്പിച്ച കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ എല്ലാ സ്കൂളും പല സ്കൂളുകളിലും പഴയ പാഠപുസ്തകം കെട്ടിക്കിടക്കുകയാണ്. അത് ഹെഡ്മാസ്റ്റർമാർക്കൊരു ബാധ്യതയായി മാറുകയാണ്. അവർ പെൻഷൻ പറ്റുന്ന അവസരത്തിൽ അവർക്ക് പെൻഷൻ അത് ബാധിക്കുന്ന സ്ഥിതി വിശേഷം വന്നിട്ടുണ്ട്. എന്തായിരുന്നാലും അതിന് കുറേ നടപടിക്രമങ്ങളുണ്ട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി. ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ശേഷം ഓരോ സ്കൂളിലും കെട്ടിക്കിടക്കുന്ന പാഠപുസ്തകങ്ങൾ തിരിച്ച് വിഡ്രോ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കാം. അതിൽ അവിടെ പാഠപുസ്തകം കെട്ടിക്കിടന്നു എന്നതിന്റെ പേരിൽ കേരളത്തിലെ ഒരു അധ്യാപകന്റെ പേരിൽ ഒരു നടപടിയും സ്വീകരിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. പ്രതിപക്ഷം 5 MLA മാർ നിയമസഭയ്ക്കുള്ളിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചിരിക്കുന്നു. അനിശ്ചിതകാല സത്യാഗ്രഹ സമരമാണ്. പ്രതിപക്ഷത്തിന് വലിയ പ്രതിഷേധം സഭയിലുണ്ട്. പക്ഷേ അതൊക്കെ അവഗണിച്ചും ചോദ്യോത്തരവേള പുരോഗമിക്കുകയാണ്. ഇന്ന് സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ടുള്ള പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് ഒരു പ്രത്യേകത. സഭാ നടപടികൾ തുടരട്ടെ എന്ന ഒരു സാഹചര്യം ഒരുക്കാൻ പ്രതിപക്ഷം തയ്യാറെടുക്കുന്നു എന്ന് കൂടി അതിൽ ഉമേഷ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറയുന്നുണ്ട്. പക്ഷേ സ്പീക്കറും വഴങ്ങുന്നില്ല. എന്തായാലും സഭാ നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, ചോദ്യോത്തരവേള പുരോഗമിക്കുകയാണ്. അടിയന്തര പ്രമേയമായി സ്ത്രീകൾക്കെതിരായ അതിക്രമം ഉൾപ്പെടെയുള്ള വിഷയം കോഴിക്കോട്ടെ പ്രത്യേക സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ എത്തും എന്നാണ് കരുതുന്നത്. ന്യൂസ് റൂം ലൈവ് ഇടവേളയ്ക്ക് ശേഷം കാണാം.